സക്ഷിക്കും ഒരു ശക്തിക്കും ഇന്നുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഈ നിലയ്ക്കുള്ള വലിയ ഔദാര്യം ഒരു പ്രസ്ഥാനത്തിനും ലഭിച്ചിട്ടില്ല. ആ നിലയ്ക്ക് നമ്മുടെ വെളുത്തങ്ങടിയുടെ കില്ലൂരിൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദന തങ്ങൾ ഉസ്താദ് നടത്തുന്ന വലിയ സ്വലാത്ത് മജ്ലിസ് ആയിരങ്ങൾ സംബന്ധിക്കുകയാണ്. അതുകൊണ്ട് ആ നിലയ്ക്കുള്ള ദുആക്ക് നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട കില്ലൂർ സ്വലാത്ത് മജ്ലിസിന്റെ അജയനായ സാരഥി ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ ഇവിടെ തടിച്ചുകൂടിയ ആയിരങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ സുന്നത്തി ജമാഅത്തിലെ പ്രവർത്തകർക്ക് വേണ്ടി ഹാർദവമായ സ്വാഗതങ്ങൾ അറിയിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഒരിക്കൽ കൂടി സ്വാഗതം അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ വളരെയധികം സ്നേഹത്തോടെ ആദരവോടെ നസീഹത്തിന്റെ ദുആക്ക് വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين بلا الله. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. أغسنا يا رسول الله. انظرنا يا رسول الله. أدركنا يا رسول رب العالمين. الله سبحانه وتعالى نامي ورمچ കൂടിയது നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരു വലിയ വാഅദ് പറയേണ്ട സമയമല്ല ഇപ്പോൾ തന്നെ. സമയം 8:55 9:45 വരെ സമയം ഉള്ളൂ എന്ന് അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോ നാം എന്തുകൊണ്ടും അനുഗ്രഹീതമായ നല്ല മജ്ലിസിലാണ് ഒരുമിച്ച് കൂടിയത്. കാരണം ഈ നോട്ടീസിൽ താജുൽ ഉലമ, ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, നൂറുൽ ഉലമ, ഖദസല്ലാഹു അസ്റാറുഹു, ഈ മഹാന്മാരുടെ അനുസ്മരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ഏറ്റവും വലിയ മജ്ലിസാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ. ഞാൻ ഈ നോട്ടീസ് കണ്ടപ്പോ സന്തോഷിച്ചു പോയി. കാരണം ഞാൻ ഇന്നലെ അല്ല മിഞ്ഞാന്ന് വന്യരായ കാന്തപുരം ഉസ്താദിന്റെ മർക്കസു സഖാഫത്ത് സുന്നിയയില് പോയപ്പോ ഉസ്താദ് പറഞ്ഞു, അഹദിലിയ ദിക്റുണ്ട്, അതിന് കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. എന്നിട്ട് പറഞ്ഞു, വന്യരായ ശംസുൽ ഉലമ ഖദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനവറുകളെ, നിങ്ങൾ പറയുന്നത് എന്റെ കുട്ടികള് എനിക്ക് കേൾപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് വലിയ സന്തോഷമാണ്. നിങ്ങൾ കണ്ടില്ലേ അവരുടെ ഹൃദയം, മഹാന്മാരുടെ ഹൃദയത്തിൽ ഒരാളോടും ഒരു വിഷമവും ഇല്ല. ഇല്ലേ, ശരിയായ കൽബാകണം. അള്ളാഹു ആ നിലക്കുള്ള കൽബ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആരാണ് മുസ്ലിം? അൽ മുസ്ലിമു മൻ സലിമ ലിസാനിഹി. ആരാണ് മുസ്ലിം? ഒന്റെ നാവ് കൊണ്ട് മറ്റൊരു മുസ്ലിമിന് ഒരു വിഷമം വരുത്തൂല, ഒരു കുറവ് വരുത്തൂല, ഒരാളെ വിഷമിപ്പിക്കൂല. അവനാണ് ശരിയായ മുസ്ലിം. അല്ലാഹു ആ നിലക്കുള്ള ശരിയായ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ പെടുത്തി തരുമാറാവട്ടെ. ഈ സദസ് ഗീബത്ത് പറയാനുള്ളതല്ല,
നമീമത്ത് പറയാനുള്ളതല്ല, ആക്ഷേപം നടത്താനുള്ളതല്ല. ഈ സദസ് ഉദ്കുറു മഹാസീന മമുതാക്കും, നിങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരുടെ അവരെ എടുത്തു പറയുന്ന ഏറ്റവും വലിയ മജ്ലിസ മനസ്സിലാക്കി. വന്യരായ മഹാനവറുകൾ തലപ്പാവ് ധരിച്ചിട്ട് ഉള്ളാളത്ത് ദർസ് നടത്തി. എത്ര കൊല്ലം, 60 കൊല്ലം അവിടെ ദർസ് നടത്തിയിട്ട് ഒരാളെ ചീത്ത പറയാൻ പഠിപ്പിച്ചിട്ടില്ല. മഹാനവറുകൾ ഈ രാജ്യത്തിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾ വളരെ ഐക്യത്തോടുകൂടി ജീവിക്കണം. അള്ളാഹുവിന്റെ ദീൻ എല്ലാ മുസ്ലിമീങ്ങൾക്കും എത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച മഹാനാണ് താജുൽ ഉലമാ ഖദസല്ലാഹു സർഹുല്ലസീ. വലിയ പണ്ഡിതനാണ്. അള്ളാഹുവേ അവിടുത്തെ ദർജ നീ ഏറ്റി കൊടുക്കണേ അല്ലാ. അതുപോലെ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അവിടുത്തെ ദർജയും നീ ഏറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മർകസു സഖാഫത്തു സുന്നിയയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ആ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ പേരിൽ ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതണമെന്ന് പറഞ്ഞു തന്നവരാണ് വന്യരായ ഖമറുൽ ഉലമ കാന്തവര ഉസ്താദ്. അല്ലാഹുവേ അവിടുത്തെ നീ ദീർഘായുസ് നൽകണേ അല്ലാ. ഉസ്താദ് അൽഹംദുലില്ലാഹ് ഞാന് കാണുമ്പോ ഉസ്താദ് ഇങ്ങനെ എല്ലാ റൂമിലേക്ക് നടന്നു പോകുന്ന അവസരത്തിൽ ഒരുപാട് ജനങ്ങൾ ഉസ്താദിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഉസ്താദേ എന്റെ മഹലിൽ ഇന്ന പ്രശ്നം, എന്റെ നാട്ടിൽ ഇന്ന പ്രശ്നം. ഉസ്താദ് പോയി റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ക്ഷീണം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം ആ ഇരുന്ന ഇരിപ്പിൽ നിന്ന് നിയന്ത്രിക്കുന്ന വന്യരായ കാന്തവര ഉസ്താദ് അല്ലാഹുവേ ദീർഘായുസ് നൽകണേ അല്ലാ. അതുകൊണ്ട് ആ മഹാന്മാരുടെ ബറക്കത്ത് നമ്മുടെ സദസ്സിലുണ്ടാകണം. അവര് കാട്ടിച്ചു തന്ന ഒരു പാതയുണ്ട്, ആ പാതയിലേക്ക് നാം മടങ്ങണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾക്കറിയോ ആ വലിയ വലിയ മഹാന്മാരെ എന്തിനു വേണ്ടി നാം ഇവിടെ ആദരിക്കുന്നു, അവരെ എന്തിനു വേണ്ടി ഇവിടെ പറയുന്നു, അവർക്ക് എന്തിനു വേണ്ടി നാം ദിക്റു ചൊല്ലി ഹദിയ ചെയ്യുന്നു. വന്യരായ താജുൽ ഉലമ നൂറുൽ ഉലമ ശംസുൽ ഉലമ അടക്കമുള്ള ആലിമീങ്ങളെ എന്തിനു നാം ആദരിക്കണം? ഖുർആൻ പറഞ്ഞു, ഒരു മുസൽമാനായ ഒരു കാഫിറായ മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം, ചൊല്ലണ്ടേ? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. എന്നാൽ ഒരു കാഫിറായ മനുഷ്യൻ മുസ്ലിം ആകണമെങ്കിൽ അല്ലാഹു ഒരുവനാണ് എന്ന് ഈ ലോകത്ത് അല്ലാഹു ഒരുവനാണ് എന്നുള്ളതിന് അല്ലാഹു സാക്ഷി പറഞ്ഞത് ശഹീദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലഹു. ഒന്നാമത്തെ സാക്ഷി ആരാണ്? അല്ലാഹു. അല്ലാഹു ഒരുവനാണ് എന്നുള്ളതിന് സാക്ഷി അല്ലാഹു. രണ്ടാമത്തെ സാക്ഷി ആരാണ്? മലക്കുകളാണ്. മൂന്നാമത്തെ സാക്ഷി ആരാണ്? ഇൽമുടയ പണ്ഡിതന്മാർ. ഏതാണ് ഇൽമുടയ പണ്ഡിതന്മാർ? വന്യരായ താജുൽ ഉലമാ ഖദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ഉള്ളാളത്ത് വന്നിട്ട് അവിടെ ഇൽമിന് വേണ്ടി ശ്രമിച്ചപ്പോ ഈ പരിസരത്ത് മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത ഇൽമിന്റെ അംശങ്ങളാണ് ഇന്ന് പരന്നു കിടക്കുന്നത്. അല്ലാഹുവേ അവിടത്തെയും ദർജ നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. ായ ഉലമാക്കളാണ് അല്ലാഹു ഒരുവനാണ് എന്നുള്ളതിന് മൂന്നാമത്തെ സാക്ഷി കേട്ടോ. അല്ലാഹു ആ മഹാന്മാരെ അല്ലാഹു ആദരിച്ചു. അപ്പൊ അല്ലാഹു ആദരിച്ച മുഴുവൻ മഹാന്മാരെ ആദരിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. ആ ആദരവാണ് ഇവിടെ ഒരുമിച്ച് കൂടിയ മജ്ലിസ്. ഏതെങ്കിലും ഒരു സംഘടനയോ ഏതെങ്കിലും ജനങ്ങളോ ഇവിടെ ചീത്ത പറയലില്ല, ആക്ഷേപം നടത്തില്ല. അല്ലാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ആക്ഷേപം നടത്തിയാലോ, ഒരാള് ചീത്ത പറഞ്ഞാലോ,
ഖുർആൻ പറയുന്നു അവന് കാണി ഏറ്റവും വലിയ നാശമുള്ളത് കേട്ടോ. ഒരാളെയും ചിന്ത പറയണ്ട. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തുവാക്ക് പറയുന്ന മനുഷ്യ, അംഗ്യഭാഷ പറയുന്ന മനുഷ്യ, അളവ് പറയുന്ന മനുഷ്യ, നിനക്കാണ് നാശം കേട്ടോ. അല്ലാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ടാ മനുഷ്യനെ കുറിച്ച് പറയുന്നത്, അല്ലദീ ജമാമാലം വഅദദ, അവൻ മുതലുകളൊക്കെ എങ്ങനെ എണ്ണീറ്റ് കണക്കാക്കും. അല്ലാ എന്റെ പിന്നാലെ ഇത്ര ജനങ്ങളുണ്ടല്ലോ, എനിക്കിത്ര സ്വാധീനമുണ്ടല്ലോ, എനിക്കിത്ര സാമ്പത്തികമായ കഴിവുകളുണ്ടല്ലോ. അല്ലദീ ജമാമാലം വഅദദ, അവൻ മുതലുകളൊക്കെ എങ്ങനെ എണ്ണീറ്റ് കണക്കാക്കും. എന്നിട്ടോ അവൻ വിചാരിക്കുകയാണ്, യസബു അന്ന മാലഹു അഖ്ലദ, അവന്റെ മുതലുകളൊക്കെ ഇങ്ങനെ നിലനിൽക്കുമെന്ന് അവന്റെ വിചാരം മാത്രമാണ്. അല്ല മോനെ, കാര്യം അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ ചീത്ത പറയുമ്പോ, ഇപ്പൊ ആക്ഷേപം നടത്തുമ്പോ നിന്റെ പിന്നാലെ ജനങ്ങൾ ഉണ്ടാകാം. ഖുർആൻ പറയുന്ന കല്ല, കാര്യം അങ്ങനെയല്ല. ലയുംബദന്ന ഫിൽ ഹുതമ, ഹുതമയാകുന്ന നരകത്തിലിട്ട് നിന്നെ കരിച്ചു കളയോ. എന്ന് പറഞ്ഞാൽ എന്താണ് നീ മനസ്സിലാക്കിയത്? അതിന്റെ വിവക്ഷ ഒരുപാട് പറയാനുണ്ട്. നിന്റെ കരൾ വരെ കരിച്ചു കളയാൻ അതേ ദുന്യാവിലുള്ള തീയ്, ആ തീയിൽ നിന്റെ കൈ കൊണ്ടുപോയി വെക്കുമോ? മനുഷ്യ ഇല്ലല്ലോ. കാരണം അത്രയും ശക്തിയായ വേദനയല്ലേ. എന്നാൽ നാളെ പരലോകമുണ്ടെന്നും അവിടെ മനുഷ്യരുണ്ടെന്നും ആൾ കത്തുന്ന നരകമുണ്ടെന്നും മനുഷ്യ നീ നിന്റെ ഹൃദയത്തിലുണ്ടാകണോ? അതുകൊണ്ട് ആ നിലക്ക് നീ ജീവിക്കുന്നവനാകണോ? ആ നിലക്ക് നീ ചിന്ത പറയാത്തവനാകണോ? ആലിമീങ്ങളെ ബഹുമാനിക്കുന്നവരാകണോ? സാദാദീങ്ങളെ ബഹുമാനിക്കുന്നവരാകണോ? അത് ഏത് ഗ്രൂപ്പിൽ പെട്ടാലും ഗ്രൂപ്പ് ധരിച്ചിട്ട് നമ്മുടെ ആലിമീങ്ങൾ ഒരാളെയും ചിന്ത പറയാൻ പറഞ്ഞിട്ടില്ല, ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, ഹദീസ് പഠിപ്പിച്ചിട്ടില്ല, ഇജ്മാഅ് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ കരളിന്റെ കഷ്ണങ്ങളായ മുഅ്മിനീങ്ങളെ, നാം സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ ദീനാണ്. ആ ദീനാര് പഠിപ്പിച്ചതാണ്? ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്. ആ പഠിപ്പിച്ചത് സഹാബത്ത് മനസ്സിലാക്കിയവരാണ്. ആ സഹാബത്ത് താബിഈങ്ങൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. തബഉ താബിഈങ്ങളായി നമ്മുടെ വന്യരായ താജുൽ ഉലമാ ഖദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവരുടെ കയ്യിലേക്ക് യഥാർത്ഥമായ ആദർശമെത്തിയപ്പോ അതിനെ മുറുകെ പിടിച്ചവരാണ് ഞാനും നിങ്ങളും. വന്യരായ ശംസുൽ ഉലമയുടെ കയ്യിൽ യഥാർത്ഥമായ ആശയങ്ങൾ ഉണ്ടായപ്പോ അതിനെ മുറുകെ പിടിച്ചവരാണ് ഞാനും നിങ്ങളും. ഇൻഷാ അല്ലാഹ്, അല്ലാഹു പഠിപ്പിച്ച ദീൻ, സഹാബത്ത് പഠിപ്പിച്ച ദീൻ, അതേ തബഉ താബിഈങ്ങൾ പഠിപ്പിച്ച ദീൻ, സാദേ നമ്മുടെ അലിവീങ്ങൾ പഠിപ്പിച്ച ദീൻ, ഇത് ഖിയാമത്ത് നാൾ വരെ ഈ ആശയം തുറന്നു പറയാൻ ഒരു സമുദായമുണ്ടാകും. അതാണ് അതാണ് മാനാലൈഹി വസ്ഹാബീ, ഞാനും എന്റെ സഹാബത്തും ഏത് മാതൃകയിലായിരുന്നോ ആ മാതൃക പിൻപറ്റുന്നവരാണ് യഥാർത്ഥമായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ്. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തി തെരുമാറാവട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി. ഇൻഷാ അല്ലാഹ് ഇന്ന് എന്റെ അരികിലേക്ക് നമ്മുടെ കുന്താപുരത്ത് നിന്നൊരു മനുഷ്യൻ വന്നു. വന്നിട്ട് പറഞ്ഞു, തങ്ങളെ നിങ്ങൾക്കറിയണോ, ഞാൻ വന്നത് എന്റെ ബ്ലഡിന് ക്യാൻസർ ആയിരുന്നു. നിങ്ങളുടെ സ്വലാത്തിന്റെ മജ്ലിസിൽ വന്നു,
അൽഹംദുലില്ലാ നിങ്ങളുടെ അരികിലേക്ക് വന്നിട്ടില്ല, നിങ്ങളെ സ്വലാത്ത് ചൊല്ലുന്ന മജ്‌ലിസിൽ ഞാൻ വന്നു, വെള്ളം കുടിച്ചു, അത് പരിപൂർണമായ നിലക്ക് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് വൈകുന്നേരം എന്റെ അരികിലേക്ക് വന്നത്. അൽഹംദുലില്ലാ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇൻഷാല്ലാ അത് ഹബീബായ തങ്ങളുടെ മോജിസത്താൽ ആ മോജിസത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കൂ. അതിനു വേണ്ടി ഇൻഷാല്ലാ ഈ വരുന്ന മാർച്ച് 2-ാം തീയതി വന്യരായ ഫാറൂഖ് നഈമി ഉസ്താദും അതേപോലെ ശൈഖുന കാന്തപുരം ഉസ്താദ് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ, ഈ മാർച്ച് 2-നോ ഏപ്രിലിലോ ഉസ്താദ് വരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇൻഷാല്ലാ കില്ലൂരിലെ സ്വലാത്തിന്റെ മജ്‌ലിസ് ഈ വരുന്ന മാർച്ച് 2-നാണ് എല്ലാവരും വരണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് നാം ആരെയും ചീത്ത പറയുന്നില്ല. ഇന്ന് വലിയ കമ്മീസൊക്കെ ഇട്ടിട്ട് ഞാൻ സ്റ്റേജിലാണ്, അത്യാവശ്യം തിരക്കടില്ലെന്ന് എനിക്ക് തോന്നിയാലോ, നമ്മുടെ ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും തോന്നിയാലോ, അല്ലാഹു നമ്മളെ കാക്കട്ടെ. തലപ്പാവ് ധരിച്ചപ്പോ ഞാൻ തിരക്കടില്ല, സ്റ്റേജിൽ വയലിന് കയറിയപ്പോ ഞാൻ അത്യാവശ്യം തിരക്കടില്ല എന്ന് ഒരാളുടെ കൽബിലും തോന്നാൻ പാടില്ല. ഇൻഷാല്ലാ നമ്മുടെ കൽബ് നന്നാക്കി എടുക്കാൻ ഏറ്റവും നല്ല മരുന്ന് അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ള മനുഷ്യ, സുന്നിയായ മനുഷ്യ, സല്ലു ഹബീബായ തങ്ങളുടെ പേരിൽ നീ സ്വലാത്ത് ചൊല്ലണം, വസല്ലിമു നീ സലാം പറയണം. ഇൻഷാല്ലാ ഈ മഹാന്മാരുടെ പേരിൽ നമുക്ക് സിഖുർ ചൊല്ലി ദുആ ചെയ്യണം. വന്യരായ താജുൽ ഉലമാ റബ്ബേ അവിടുത്തെ ദർജ നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. അതുപോലെ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർഹുൽ അദീദ് അവിടുത്തെ ദർജയും നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. വന്യനായ നൂറുൽ ഉലമ എം എ ഉസ്താദ് റബ്ബേ അറിയോ മുഅ്മിനീങ്ങളെ, ഇന്ന് സാദിയയുടെ ആ മണ്ണിൽ എം എ ഉസ്താദ് കിടക്കുന്നത് എങ്ങനെയാണ്? ഹബീബായ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിൽ നിന്ന് വന്ന ആ ശഹറെ മുബാറക് എം എ ഉസ്താദിന്റെ കബറിൽ ഈ എം എ ഉസ്താദിന്റെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അല്ലാഹുവരൊക്കെ ഹബീബായ തങ്ങളെ സ്നേഹിച്ചവരാണ്. ആ എം എ ഉസ്താദിന്റെ ബുദ്ധിയിൽ നിന്നാണ് സമസ്ത പിളർന്നതിന് മുമ്പേ ഈ എം എ ഉസ്താദിന്റെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചു വന്നതാണ് മദ്രസ പ്രസ്ഥാനം. ആ മദ്രസയാണ് എല്ലാ മദ്രസകളിലുള്ള കുട്ടികൾ പഠിക്കുന്നത്. അവിടുന്ന് ദുആ ചെയ്യുമ്പോ ഈ എം എ ഉസ്താദിന്റെ ഖബറിലേക്ക് എത്തുകയാണ്. അല്ലാഹുവേ അവിടുത്തെ പറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ മജ്‌ലിസ് സ്വീകരിക്കണേ അല്ലാ. ഇൻഷാല്ലാ 9:10 ഇനി നമ്മൾ 9:30 നിർത്തണം, അല്പം സിക്ർ ചൊല്ലണം, സലാത്ത് ചൊല്ലണം സന്തോഷമായി. കാരണം പെട്ടെന്ന് നിർത്താൻ വേണ്ടി പറയുന്ന ഒരു മജ്‌ലിസ് നമ്മളിവിടെ കിട്ടിയല്ലോ സന്തോഷം. കാരണം എന്തേ, ഇന്നലെ കോടക ജില്ലയിലായിരുന്നു, പിന്നാന്ന് കോഴിക്കോട് ജില്ലയിൽ. അൽഹംദുലില്ലാ ഇന്ന് ഇവിടെ പെട്ടെന്ന് നിർത്തിയാല് നമുക്ക് ഉറങ്ങാലോ, കുറച്ചുറങ്ങാലോ. അല്ലാഹു നമുക്ക് കാഫിയത്ത് തരട്ടെ ഈ നിർത്താം. ആരെങ്കിലും നമ്മുടെ പ്രവർത്തകർ ഇൻഷാല്ലാ അല്ലാഹുവിന്റെ ദീൻ പറയാൻ, വേറൊരാൾ ആക്ഷേപിക്കാനില്ല, ഒരാളെയും ചീത്ത പറയാനില്ല, ഒരാളെയും കുറ്റം പറയാനില്ല, ഇത് പഠിപ്പിച്ചു തന്നത് ആരാണ്? ഹബീബായ തങ്ങളാണ്, ഖുർആനാണ്, ഹബീബായ തങ്ങളാണ്, സഹാബത്താണ്, താബിഈങ്ങളാണ്. അല്ലാത്തവർ ആരാണ്? ഗൈറുൽ മഗ്ളൂബി അലൈഹിം, അല്ലാഹ് ദേഷ്യം പിച്ച കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആ കൂട്ടത്തിൽ ആരും പെടാൻ പാടില്ല. എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും എല്ലാ കാഫിരീങ്ങൾക്കും നാം കാരുണ്യം ചെയ്യുന്നവരാണ്. നമ്മളെ നാവ് കൊണ്ട് പ്രവൃത്തി കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഒരാൾക്കുണ്ടാകാൻ പാടില്ല. അല്ലാഹുവേ ഞങ്ങളുടെ നാടിനെ നീ ഐക്യത്തിലാക്കണേ അല്ലാ, ഈ നാട് നീ നന്നാക്കണേ അല്ലാ. ഈ നാട്ടിലുള്ള മുഴുവൻ മരണപ്പെട്ടു പോയി കിടക്കുന്ന ഒരുപാട് മുസ്ലിമീങ്ങളുണ്ട്, അവരുടെ ഖബറിടങ്ങളൊക്കെ സ്വർഗത്തോപ്പാക്കണേ അല്ലാ.
ഈ നാട്ടിലുള്ള മഹല്ലി ആ പള്ളിയുടെ പരിസരത്ത് കിടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഇൻഷാല്ലാ താജുല്ലുലമാ ഖദസല്ലാഹു സിറഹുൽ അസീം മഹാനവരുടെ പേരിൽ അല്പം സിക്റു ജല്ലി ജദ്ദിദു ഈമാനകും വനവിറു ഖുലൂബകും വസയ്യിനു അൽസിനതകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും കൈമസാഫായത്തിൻ്റെ വേണ്ടി മുന്നോട്ട് വരിക. ആരും ബാക്കിയാവരുത്. എല്ലാവരും നല്ല നിലക്ക് തഹലിൽ ചെല്ലണം. എല്ലാവരും ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ മരിച്ചുപോയ മഹാന്മാരെ പേരിൽ തഹലീലുകൾ ചൊല്ലിക്കൊണ്ട് തന്നെ കൈമുസാഫ നടത്തുക, ദുആ നടക്കുകയാണ്. പുറത്ത് നിൽക്കുന്ന എല്ലാവരും സദസ്സിൽ ഒന്ന് കയറി വരണം. അല്പം നിമിഷങ്ങളിലായി നമ്മുടെ പരിപാടി തീരും ഇൻഷാഅല്ലാഹ്. ശ്രദ്ധിക്കുക, ഇതേ വരുന്ന 17-ാം തീയതി വെള്ളിയാഴ്ച ആ കുന്തൂരിൽ വെച്ചുകൊണ്ട് ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടക്കുകയാണ്. പേരോട് മുഹമ്മദ് മുസ്ലിയാർ സംസാരിക്കുന്നു. എല്ലാവരെയും ക്ഷണിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. 12-ാം തീയതി വളാൽ നടക്കുകയാണ് താജുല്ലുലമ അനുസ്മരണം. 22-ാം തീയതി പെർണയിൽ വെച്ച് നടക്കുകയാണ്. 11-ാം തീയതി പേരോട് ഉസ്താദ് മാവിനെക്കെട്ടിൽ സംസാരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ആ ശീരണിയുണ്ട്, ശീരണി വാങ്ങാതെ ആരും പോവരുത്. 10-ാം തീയതി ആ നാളിലെ മറ്റേ 2-3 ദിവസമുള്ള 10-ാം തീയതി ആത്തൂരിൽ വെച്ച് താജുലുൽ മനസ്മരണം നടക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, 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 ഇല്ലല്ലാ, ലാ എല്ലാവരും ഒരു ചെറിയ സീരണി ഉണ്ടായിട്ടുണ്ട്, തബറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും കൈവശമാക്കണം, എടുക്കണം. നമുക്ക് വലിയ ഒരു സൗകര്യം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല, ആയതുകൊണ്ട് ക്ഷമിക്കണം. നമ്മുടെ ഈ അനുസ്മരണ കാര്യക്രമത്തിന് ഭക്ഷണമായി കൊണ്ട് നമ്മുടെ ആദമാജെ അവരുടെ മക്കൾ ലൈലയും അപ്രകാരം തന്നെ മജീദും വലിയ സഹകരിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാന വ തആല അവർക്ക് അർഹമായിരിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തങ്ങളൊരു ദുആ ചെയ്യും. ഇതേ 21-ാം താരീഖ് നെക്കിതർക്ക് ഉറൂസിന്റെ കാര്യക്രമത്തിന് തങ്ങൾ അവർക്ക് വരുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണം. നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി വളരെയധികം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യൂസഫ് നെക്കിലാടി, അതുപോലെ അബ്ദുൽ മജീദ്, അതുപോലെ അബ്ദുൽ സമദ്, അതുപോലെ ബഷീർ ബി എസ്, അങ്ങനെയുള്ള പ്രവർത്തകന്മാർ, അതുപോലെ ഷാഫി നെല്ലിയാടി, മുനീർ നെല്ലിയാടി, ഷഫീഖ് കണ്ടിബാഗിലു, എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ടോ, സഹകരിച്ചിട്ടുണ്ടോ, അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതുപോലെ ഇവിടെ 650 സംഭാവനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഉസ്താദുമാർക്ക് ഭക്ഷണമൊരുക്കി തന്ന ബഹുമാനപ്പെട്ട ആദം മഹാജിയുടെ വീട്ടിലാണ്. അള്ളാഹു വീട്ടിൽ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വേണ്ടതുപോലെ നമ്മുടെ ഈ ലാസ്റ്റ് പരിപാടിക്ക് വേണ്ടി അനുസ്മരണ തഹലിൽ ചെയ്തു തന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ഈ നാട്ടിലെ ഉമ്മമാർ, നല്ലതുപോലെ താജുൽ ഉലമ, ശംസുൽ ഉലമ, നൂറുൽ ഉലമ, കന്നിയത്തു ഉസ്താദിന്റെ പേരിൽ തഹലിൽ ചൊല്ലിയവരുണ്ട്. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ പല നാടുകളിൽ നിന്ന് വന്ന് സഹകരിച്ച നാട്ടിലെ എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. لا اله الا الله لا اله الا الله لا اله الا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله الصلاة على النبي والسلام على الرسول السفيه المبتهي والحبيب الأرضي أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي سيدي خير النبي سيدي خير النبي ارتقبت على الخطا غير عشر وعدد لك أشكو فيه يا سيدي خير النبي سيدي خير النبي سيدي خير النبي الشفاعة حبلنا في القيامة مشفقا وهلنا إلا يا سيدي خير النبي سيدي خير النبي سيدي خير النبي الصلاة والسلام عليك يا مت رسول الله خذ بعيدينا قلت حيلتنا أدركنا يا رسول الله أغزنا يا رسول الله انظرنا يا رسول الله الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي ذا الجلال وجهك وعظيم سلطانك سبحانك لا نؤسي ثناء أنت كما سنيت فلك الحمد ولك الشكر حتى ترضى اللهم صل وسلم على رسولك سيدنا ومولانا محمد يا الله يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا الله ദോഷികളാണല്ലോ അല്ലാ പാപങ്ങളാണല്ലോ അല്ലാ നിന്റെ മഹാന്മാരുടെ പേരിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി സ്വീകരിക്കണേ അല്ലാ ഞങ്ങൾ സിക്റു ചൊല്ലി സ്വീകരിക്കണേ അല്ലാ വന്യരായ ഹബീബായ പുന്നാരമുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹനീയ ഹളറത്തിലെത്തിക്കണേ അല്ലാ
മശ്രിക്ക് മുതൽ മഗ്രിബ് വരെയുള്ള മുഴുവൻ ഔലിയാക്കൾ മുഴുവൻ നബിയാക്കളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കടേ അല്ലാ. പ്രത്യേകിച്ച് റബ്ബേ സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് അൽ കബീറുൽ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീദ് തങ്ങളെ മഹദീയ ഹളറത്തിലെത്തിക്കടേ അല്ലാ. താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീദ് തങ്ങളുടെ മഹദീയ ഹളറത്തിലെത്തിക്കടേ അല്ലാ. ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഉപ്പമാറും പാപ്പമാറും മാമമാർ കുടുംബങ്ങളെ ഈ സംഘടനയെ ഈ സഹായിച്ചവർ റബ്ബേ ഈ സംരംഭത്തിന് വേണ്ടി അധ്വാനിച്ചവർ കഷ്ടപ്പെട്ടവർ അഹോരാത്രം ഇതിന് വേണ്ടി ഓടി നടന്നവർ റബ്ബേ അവർക്കൊക്കെ നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് ഞങ്ങൾക്കും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ ഞങ്ങൾ ചെയ്ത തെറ്റിന്റെ കാരണം കൊണ്ട് ഒരു നിലക്ക് നീ ഞങ്ങളെ പ്രതീക്ഷിക്കല്ലോ. ഒരുപാട് രോഗമുള്ളവർ ഈ സദസ്സിലുണ്ട്, ശിഫ നൽകണേ അല്ലാ. ഹാർട്ടിന് ബ്ലോക്കുള്ളവർ റബ്ബേ, മാറാത്ത ഷുഗർ ഉള്ളവർ റബ്ബേ, ഒരുപാട് രോഗമുള്ളവർ പലവിധ രോഗങ്ങളുള്ളവർ നീ ശിഫ നൽകണേ അല്ലാ. കടമുള്ളവരുണ്ട്, വീട്ടി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. റബ്ബേ നിന്റെ ദീനിൻ വാദീനു വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. റബ്ബേ ഞങ്ങൾ പറഞ്ഞത് നിന്റെ ദീനാണ് റബ്ബേ. വല്ല പിഴവുകളും വന്ന് പോയിട്ടുണ്ടെങ്കിലും മാപ്പ് തരണേ അല്ലാ. റബ്ബേ ഞങ്ങളെ നാടുകളെ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളെ മുസ്ലിമീങ്ങളെ നീ ഐക്യത്തിലാക്കണേ അല്ലാ, യോജിപ്പിലാക്കണേ അല്ലാ. റബ്ബേ സാഹിരീങ്ങളെ സിഹർണ തൊട്ടായി നീങ്ങളെ കാഫിരീങ്ങളെ ശത്രുക്കളെ ഫാത്തിനീങ്ങളെ മുഴുവൻ ഷർണുകളെ തൊട്ട് ഞങ്ങളെ കുടുംബങ്ങളെ ബന്ധപ്പെട്ടവരെ നീ കാക്കണേ അല്ലാ. റബ്ബേ ഈ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് മുഅ്മിൻ മുഅ്മിനാത്തുകളുണ്ട്, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഇതിനു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട, ഇതിനു വേണ്ടി സഹായിച്ച സഹകരിച്ച മുഴുവൻ ജനങ്ങളുടെ പേരമറിയാലോ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ അല്ലാ. കിബറു തരല്ലേ അല്ലാ, ഹസദ് തരല്ലേ അല്ലാ. ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് ഏറ്റിയേറ്റി തരണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ഖിബത്ത് നന്നാക്കടേ അല്ലാ. ഞങ്ങളെ ഖിബത്ത് നന്നാക്കി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമ ചൊല്ലി മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ടുള്ള മരണം തരണേ അല്ലാ. നിന്റെ കാവൽ തരണേ അല്ലാ. റബ്ബേ ഞങ്ങൾ മരണപ്പെട്ട് ഖബറിലായാൽ ഞങ്ങൾ മഹ്ശറിലായാൽ റബ്ബേ ഞങ്ങളെ ചീത്ത പറഞ്ഞവരുണ്ട്, ഞങ്ങളോട് ഒരുപാട് വിഷമം പറഞ്ഞവരുണ്ട്. റബ്ബേ അവരെ വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ചീത്ത പറഞ്ഞവർ ഞങ്ങളെ തെറ്റിദ്ധരിച്ചു പോയവരുണ്ട്, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബറിൽ നിന്റെ സഹായം ഞങ്ങൾക്ക് തരണേ അല്ലാ. മഹ്ശറിൽ ഹബീബായ തങ്ങളുടെ ശഫാഅത്തിൽ ഉദുമയിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. പുന്നാരമുത്തിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ربنا تقبل منا بجاه رسول الله صلى الله عليه وسلم انك انت السميع العليم وتب علينا انك انت التواب الرحيم وبحق ياسين وبحق حميم وبحق صلى الله على محمد.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു